മധുരം ജീവിത സായാഹ്നം മഹനീയം ഈ സായം സന്ധ്യ ഭയമിനിയും വേണ്ട കണ്ണീരും വേണ്ട കർത്താവാം ദൈവം കരം പിടിക്കും. ലോകമെമ്പാടുമുള്ള എല്ലാ ഗുഡ്നെസ് ടി വി പ്രേക്ഷകരെയും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ മധുരം ജീവിത സായാഹ്നം എന്ന ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് മക്കൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി മാതാപിതാക്കൾ അതും പ്രായമാകുമ്പോൾ മാറുന്ന അനുഭവം വളരെ കുറവാണ്. വീടുകളിൽ മാതാപിതാക്കന്മാർ തഴയപ്പെടുന്ന അനുഭവം, വേണ്ടത്ര ശ്രദ്ധയോ പരിഗണനയോ പരിചരണമോ കിട്ടാതെ പോകുന്ന അനുഭവമാണ് ഉള്ളത്. അത്തരം സാഹചര്യം നിലനിൽക്കെ മാതാപിതാക്കളെ, പ്രത്യേകിച്ച് ജീവിച്ചിരിക്കുന്ന പ്രായമായ മാതാപിതാക്കളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ചില നല്ല കുടുംബങ്ങളുമുണ്ട്. അതുപോലൊരു നല്ല കുടുംബത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ. തൃശൂർ അതിരൂപതയിൽപ്പെട്ട പൂച്ചിനിപ്പാടം ചെറുപുഷ്പ ദേവാലയ ഇടവകയിൽപ്പെട്ട തേറാട്ടിൽ കുടുംബമാണ്. ഈ കുടുംബനാഥൻ റപ്പായിച്ചേട്ടൻ 16 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു. അവശേഷിക്കുന്നത് ജീവിത പങ്കാളി ശോശന്ന 93 വയസ്സിൽ നിൽക്കുന്നു. ചെവിക്ക് അല്പം കേൾവിക്കുറവുണ്ടെങ്കിലും ബുദ്ധിപരമായി കുറവുകളില്ല, നേരിയ ഓർമ്മക്കുറവുണ്ടെന്ന് മാത്രം. 7 മക്കളെ ദൈവം കൊടുത്തു. ആ മക്കളെ മക്കൾക്ക് കൊടുക്കേണ്ട സ്നേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഒക്കെ അനുഭവം കൊടുത്ത് ആ അമ്മ വളർത്തി. അതുകൊണ്ട് മക്കൾ ഈ അമ്മയെ ദൈവത്തെ പോലെ കരുതുന്ന അനുഭവം. ഒരു പേരക്കുട്ടി തൃശൂർ അതിരൂപതയിലെ പൈനസ് സെമിനാരിയിൽ ചേർന്നിട്ട് അധികം നാളായില്ല. ദൈവാനുഗ്രഹമുള്ള ആ കുടുംബത്തിന്റെ നല്ല വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇത് തേറാട്ടിൽ ശോശന്നം റപ്പായിയുടെ ഭവനം. തൃശൂർ ജില്ലയിലെ പൂച്ചുണ്ണിപ്പാടത്താണ് ഈ ഭവനം സ്ഥിതി ചെയ്യുന്നത്. ഇത് ലിറ്റിൽ ഫ്ലവർ ചർച്ച് പൂച്ചുണ്ണിപ്പാടം. ഇതാണ് ഇവരുടെ ഇടവക ദേവാലയം. ഇതാണ് തേറാട്ടിൽ ശോശന്നം. ജീവിത സായാഹ്നത്തെ ആത്മീയ ആഘോഷമാക്കിയ അമ്മ. പരാതി പറയാനും മുഖം വീർപ്പിക്കാനും താല്പര്യമില്ല. കാരണം ജപമാലമണികൾ ഉരുട്ടുമ്പോഴെല്ലാം ദൈവസന്നിധിയിൽ പറയും. അവിടെയും പറയുന്നത് പരാതിയല്ല, മക്കളുടെയും പേരക്കിടാങ്ങളുടെയും ആത്മീയവും ഭൗതികവുമായ ഉന്നതിയെക്കുറിച്ചാണ്. എൻ്റെ പേര് മേരി. എൻ്റെ അമ്മയുടെ മൂത്ത മകളാണ് ഞാൻ. എനിക്ക് 2 മക്കളുണ്ട്, 2 മരുമക്കളുണ്ട്, 3 പേരക്കിടാങ്ങളുണ്ട്. ഭർത്താവ് ഇവിടെയില്ല. പിന്നെ ഞങ്ങളുടെ അപ്പനും അമ്മയും ഞങ്ങൾ നല്ലപോലെ വളർത്തിയിട്ടുണ്ട്. അപ്പൻ മരിച്ചു പോയിട്ട് 16 കൊല്ലമായി. അമ്മ നല്ലപോലെ ഞങ്ങളെ നോക്കിയിട്ടുണ്ട്. നല്ല പ്രാർത്ഥനയും ദൈവഭക്തിയും എല്ലാം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ പേര് ആനി, 2 മോളാണ്. ഭർത്താവിൻ്റെ പേര് ബേബി. അമ്മേനെ കുറിച്ച് പറയുമ്പോൾ അമ്മയാണ് അത് കുറേ അധ്വാനിച്ചിട്ടുണ്ട് ഞങ്ങളെ വളർത്തിയുണ്ടാക്കിയത്. കൊയ്യാനൊക്കെ പോവും. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ ഈ നിലയിലേക്ക് ആക്കി തന്നത് അമ്മയാണ്. എൻ്റെ പേര് എലിസബത്ത്. ഞങ്ങളുടെ വീട്ടിലെ 3 മകളാണ് ഞാൻ. അപ്പൻ ഒരു ഡ്രൈവറായിരുന്നു. പുള്ളി ആദ്യം ലോറിയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കുറേ താറാവ് ലോറിയായിരുന്നു. അപ്പോൾ ഈ ലോറിയും കൊണ്ടുപോയി കാലത്ത് പോവും. വൈകുന്നേരം ആകുമ്പോഴാണ് വീട്ടിലേക്ക് വരുന്നത്. അമ്മ ഒരുപാട് ജോലിക്കൊക്കെ പോയിട്ടാണ്.
വീട്ടിൽ ഒരുപാട് മക്കൾ, 7 മക്കള് പ്ലസ് അപ്പൂപ്പൻ അമ്മൂമ്മ അമ്മായിയുടെ മക്കള് എല്ലാവരും വീട്ടിൽ എന്നും വരും. അപ്പം ഇവർക്ക് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുവാനും എല്ലാവരും വീട്ടിലെന്തെങ്കിലും ഷോർട്ടേജ് ഉണ്ടെങ്കിൽ അമ്മയും എന്തെങ്കിലുമൊക്കെ പണിക്ക് പോകും. അങ്ങനെ കുടുംബം ഒരു നല്ലൊരു സൗഹൃദത്തിൻ്റെ നല്ലൊരു സ്നേഹത്തിൻ്റെ ഒരു കുടുംബമായിട്ടാണ് അന്ന് തുടങ്ങി ഞങ്ങൾ കണ്ടു വളർന്നത്. ദൈവത്തെ കാണുന്നത് പോലെയാണ് മക്കളെ കാണുന്നതാണ്. അത് തന്നെയാണ് ഞങ്ങളുടെ ജീവിതത്തിലും. മക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അമ്മ പഠിപ്പിച്ചു തന്ന പാഠം മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും ഞങ്ങളുടെ ജീവിതത്തിനും മക്കൾക്ക് വേണ്ടിയാണ് മാതാപിതാക്കൾ ജീവിക്കുന്നത്. അമ്മയാണെങ്കിൽ ഞങ്ങളെ വളരെയധികം സ്നേഹിച്ചിട്ടാണ് ഞങ്ങളെ വളർത്തിയത്. വളരെ കഷ്ടപ്പാടോടു കൂടിയാണ് അമ്മ ഞങ്ങളെ വളർത്തിയത്. അമ്മയ്ക്ക് എപ്പോഴും വളരെ ജോലി തിരക്കൊക്കെ ആയിട്ടാണ്. എങ്കിലും ഞങ്ങളെ എപ്പോഴും കൂട്ടുപിടിച്ച് എപ്പോഴും ചോദിക്കും, വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ട് എപ്പോഴും ഒരാഴ്ചയായിട്ടുള്ളൂ വന്നിട്ടെങ്കിലും പറയും, വന്നിട്ട് കുറേ നാളായല്ലോ. അത് അമ്മയുടെ സ്നേഹം കൊണ്ട് അമ്മ അങ്ങനെ പറയുന്നതാണ്. അമ്മയ്ക്ക് എപ്പോഴും മക്കളോട് ഭയങ്കര സ്നേഹമുള്ളത് കൊണ്ട് അമ്മ എപ്പോഴും ഞങ്ങളെ കാണണം എന്നുള്ള വിചാരമാണ്. പിന്നെ അപ്പച്ചനാണെങ്കിൽ ഇങ്ങനെ വണ്ടിയിൽ ഡ്രൈവറാണ്. ആള് വർക്കിന് പോയി കാണാണ്ടാവുമ്പോഴായാലും അപ്പച്ചനെയായാലും ഇങ്ങനെ കാണാനില്ലല്ലോ എന്ത് പറ്റി അങ്ങനെയുള്ള വിഷമങ്ങൾ ഉണ്ടാവാറുണ്ട്. എൻ്റെ പേര് പോൾസൺ. ഞാൻ ഈ വീട്ടിലെ ഒടുവിലത്തെ മരുമോനാണ്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 32 വർഷമായിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തെ മരുമോനായതിൻ്റെ പേരിൽ വളരെയധികം സ്നേഹത്തോടു കൂടി തന്നെ എന്നോട് വളരെയധികം ആദരവോടുകൂടി സ്നേഹത്തോടു കൂടിയും എന്നോട് അമ്മ പെരുമാറിയിട്ടുണ്ട്. അമ്മയുടെ ഒരു പെറ്റമ്മയേക്കാൾ ഉപരി ഈ അമ്മയുടെ സ്നേഹവാത്സല്യങ്ങൾ എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അത്രയധികം എന്നോട് നല്ല ദയയോടും സ്നേഹത്തോടും കൂടി പെരുമാറിയിട്ടുള്ള ഒരു അമ്മയാണ്. പിന്നെ ഞാൻ വരുമ്പോഴുള്ള കാലം തൊട്ട് നോക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ വളരെ പ്രാർത്ഥനയിലൊക്കെ വളരെ ജാഗരൂകിയായിട്ടുള്ള ഒരു സ്ത്രീ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എപ്പോഴും പ്രാർത്ഥന, അത് പകലായാലും രാത്രിയായാലും ഒരു ഉറക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ എണീറ്റ് നോക്കുമ്പോൾ കാണാം അമ്മ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത്. അത്രയധികം ഭക്തിയിലും ഒക്കെ ജീവിതം നയിച്ചിട്ടുള്ള ഒരു അമ്മയാണ്. എൻ്റെ പേര് ജോളി. എൻ്റെ ഭർത്താവ് ടോണി ഇവിടുത്തെ അമ്മയുടെ മൂത്ത മോനാണ്. ഞാനിവിടുത്തെ മൂത്ത മരുമോളാണ്. അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ കഷ്ടപ്പാടുകളിലും കൂടെ ഒരു വളർന്ന് ജനിച്ച് വളർന്ന് വന്ന് മക്കളെയൊക്കെ നല്ല രീതിയിൽ തന്നെ നോക്കിയിട്ട് ജീവിച്ചൊരു അമ്മയാണ്. പിന്നെ പറയുകയാണെങ്കിൽ അമ്മയിൽ നിന്ന് കുറേ ഞങ്ങൾക്ക് പഠിക്കാനും മനസ്സിലാക്കാനും പറ്റിയിട്ടുണ്ട്. കുറേ നല്ല കാര്യങ്ങൾ, നല്ല രീതിയിൽ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഭംഗിയായി ചെയ്യാനുള്ളൊരു കഴിവ് അമ്മയ്ക്കുണ്ട്. ചെറിയ കാര്യങ്ങളായാലും ആണ് വളരെ ഇല്ലായ്മയിൽ നിന്നും ഭംഗിയായിട്ട് ചെയ്ത് ഒരു കാണിച്ചു തന്നിട്ടുണ്ട്. ഞങ്ങൾക്കത് കുറേ ഉപകാരമായിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ എൻ്റെ വീട്ടിൽ നിന്ന് എനിക്കറിയാത്തത് ഞാൻ ഇവിടെ വന്നിട്ടും ആളിൽ നിന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അമ്മ എപ്പോഴും ഞങ്ങളോട് പറയാറുണ്ട്, പ്രാർത്ഥിക്കണം, നിങ്ങൾക്ക് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നടക്കും, പ്രാർത്ഥനയില്ലാണ്ട് നിങ്ങൾ നടക്കരിക്കോ, മക്കളെ നല്ലോണം നോക്കിക്കോളോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അമ്മ പറയാറുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അമ്മയിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ എല്ലാം കൊണ്ടും എല്ലാ കാര്യങ്ങളും ആള് ഇല്ലെങ്കിലും ഭംഗിയായി ചെയ്യാനായിട്ട് നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. നല്ല 7 മക്കളാണ്. അതിൽ 6-ാമത്തെ ഞാൻ. പിന്നെ അമ്മയ്ക്ക് വെച്ചാൽ അന്നും ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ കുറുപ്പന്മാരാണല്ലോ, കുറുപ്പും മുഴുക്കെ കഴിച്ച്. എൻ്റെ പേര് ജേക്കബ് എന്ന്, താഴെയുള്ള മോനാണ് ഞാൻ. 7 മക്കളുടെ ഏറ്റവും താഴെയുള്ള മോൻ. ഇത് എൻ്റെ ഭാര്യ രിജി. ഇത് എൻ്റെ മൂത്ത മോൻ. 2-ാമത്തെ മോൻ സെമിനാരിയിൽ പോയി, 1 ആഴ്ചയായിട്ടുള്ള പോയിട്ട്. കുറേ കഷ്ടപ്പാട് കഴിച്ചിട്ടുള്ളതാണ് എൻ്റെ അമ്മ. ചെറുപ്പം മുതലേ ഞങ്ങൾ നോക്കി 7 മക്കളെ നോക്കി വളർത്തി കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പച്ചനെയും അപ്പൻ ഡ്രൈവറാണ്. അയാൾ കാലത്ത് പോയി പിന്നെ വൈകിട്ടേ വരെ. പിന്നെ അമ്മയാണ് ഞങ്ങളെ എല്ലാവരെയും നോക്കി വളർത്തി കൊണ്ടുവന്നത്. ഇപ്പോഴും അതിനെ ഞങ്ങൾ നല്ല പോലെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ അമ്മേനെ എൻ്റെ പെണ്ണാണ് കൂടുതൽ പരിപാലിച്ച് നോക്കി പരിപാലിച്ച് കൊണ്ട് നടക്കുന്നത്. അമ്മ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ഞങ്ങൾക്ക് മക്കൾക്ക് കൊണ്ടുവന്ന് തരും. ഏറ്റവും അധികം ഇഷ്ടം തന്നെയാണ്.
എൻ്റെ കൊയ്യാനങ്ങാട്ട് എന്നൊക്കെ പോയിട്ട് വരുമ്പോൾ ആള് ഓരോ ബോണ്ട പരിപ്പുവട അങ്ങനെയൊക്കെ സാധനങ്ങൾ മേടിച്ച് കൊണ്ടുവരും. അത് എനിക്ക് ആദ്യം തരും, ഞാനാണ് താഴെ മോൻ, അത് കാരണം എനിക്ക് കൊണ്ടു തരും. അത് കഴിഞ്ഞിട്ട് ചേട്ടന് കൊടുക്കും, പെങ്ങന്മാർക്കൊക്കെ അങ്ങനെ കൊണ്ടുപോയി കൊടുക്കും. നല്ല ഇതായിരുന്നു, ഞങ്ങൾ കൂട്ടുകാരെ പോലെയാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും എന്നെ കണ്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഉറക്കം വരില്ല. രാത്രി ഞാൻ നേരം വൈകി വന്നാൽ ഞാൻ വന്നിട്ട് കിടന്ന് ഉറങ്ങുള്ളൂ. ഞാൻ നേരം വീട്ടിലേക്ക് വരാറ് വണ്ടി കൊണ്ട് പോയിട്ട് വരും. എൻ്റെ പേര് ലിജി, ഞാൻ രണ്ടാമത്തെ മരുമകളാണ്. ഈ വീട്ടിൽ വന്നിട്ട് 21 വർഷമായി. ആള് അമ്മയെ പറ്റി പറയുകയാണെങ്കിൽ എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് അമ്മയാണ്. 3 മണിക്ക് കുരിശിൻ്റെ വഴി അമ്മയിൽ നിന്ന് കണ്ടിട്ടാണ് ഞാൻ കുരിശിൻ്റെ വഴി ഇപ്പോഴും മുടങ്ങാണ്ട് ചെല്ലണത്. ആളുടെ ഒരു പ്രാർത്ഥനയാണ് കൊന്ത ചെല്ലിലും. എപ്പോഴും ഇപ്പോൾ ഓർമ്മക്കുറവ് കൊണ്ട് ആൾക്ക് അത് പറ്റണില്ല, എന്നാലും ഓർമ്മപ്പെടുത്തി കഴിഞ്ഞാൽ നന്മ നിറഞ്ഞ മറയുമൊക്കെ ചെല്ലും. അങ്ങനെയാണ്, എല്ലാവരോടും സന്തോഷമാണ്. ആൾക്ക് വിഷം വെച്ചിട്ട് ഇരിക്കാൻ പറ്റില്ല, മിണ്ടാണ്ടിരിക്കാൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും പിണക്കങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് 5 മിനിറ്റ് കഴിഞ്ഞാൽ കഴിഞ്ഞു. അങ്ങനെയാണ്, മോളെ പോലെയാണ്. ചിലപ്പോൾ പറയും ഞാൻ അമ്മയാന്ന് പറയും. അങ്ങനെ അങ്ങനെയാണ്, ഒരു അമ്മയെ പോലെ തന്നെയാണ്. സന്തോഷമാണ് അമ്മയുള്ളതും സന്തോഷമാണ്. അങ്ങനെ ഇവരൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മ തന്നെ ഉള്ളു എനിക്ക്. മധുരം ജീവിത സായാഹ്നം. ജപമാല മണികൾ കോർത്തതുപോലെ തന്നെയാണ് ഈ അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം. ഭയമിനിയും വേണ്ട. ദൈവമാതാവിനോടുള്ള മാധ്യസ്ഥമാണ് ഈ കുടുംബത്തെ സ്നേഹത്തിന്റെ പൂർണതയിൽ എത്തിച്ചത്. കരം പിടിക്കും ഭയമിനിയും വേണ്ട, കണ്ണീരും വേണ്ട, കർത്താവാം ദൈവം കരം പിടിക്കും. നെക്സ്റ്റ് അമ്മാവിനെ പറ്റി പറയാൻ വെച്ചാൽ ഞങ്ങളുടെ 7 ഫാമിലി ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. 7 ഫാമിലിനും കണക്ട് ചെയ്യുന്ന ഒരാളാണെന്ന് പറഞ്ഞാൽ അമ്മൂമ്മയാണ്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇവിടെ വരുമ്പോൾ അമ്മൂമ്മയായിട്ട് സ്പെൻഡ് ചെയ്യാറുണ്ട്. പിന്നെ പണ്ടത്തെ ഓർമ്മകളൊക്കെ പറയാന്ന് വെച്ചാൽ ആള് ഈ കാണുന്ന പോലെ നല്ല, ആക്ച്വലി പണ്ട് കുറച്ചുകൂടി എന്താ പറയുക ടഫ് ക്യാരക്ടറായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഏജ് ആവും തോറും കുറച്ചുകൂടി എന്താ പറയുക ഒരു കുട്ടിത്തം പോലെ ഇപ്പോൾ ഇപ്പോൾ ഒരു ഭയങ്കര ക്യാരക്ടർ അങ്ങനെയാണ് വരണത് കാര്യങ്ങളൊക്കെ. ചെറുപ്പത്തിൽ ശരിക്കും ആക്ച്വലി ഇവിടെ ഞങ്ങൾ നിൽക്കുന്നുണ്ടായിരുന്നത്. ഒരു 15 വർഷം മുമ്പാണ് ഇവിടെ ആക്ച്വലി പോയത്. ആ നിൽക്കുന്ന കാലം എന്ന് പറയുമ്പോൾ ഇവിടെ എന്താ പറയുക വീടിൻ്റെ അടുത്തൊക്കെ ചെറിയ പിള്ളേർ സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെറിയ അലമ്പൊക്കെ ഉണ്ടാകുമ്പോൾ ആ മമ്മീനയിൽ ഇടപെട്ട് എന്താ പറയുക അതിൻ്റെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഭയങ്കര ഇതാണ്, ഭയങ്കര ഒരു ക്യാരക്ടറുടെ കുറച്ചും കൂടി ബോൾഡാണ്. നമ്മളെ ഭയങ്കര അന്ന് ഭയങ്കരമായിട്ട് ശകാരിക്കും, ചീത്ത പറയും. പിന്നെ കുറേ ഓർമ്മകൾ ഉണ്ടായിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അമ്മാമ്മേനെ കുറിച്ച് പറയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചെറുപ്പത്തിൽ വെക്കേഷന് ഒരാഴ്ചയൊക്കെയാണ് ഇവിടെ നിൽക്കാൻ വരാറ്. ആ ഒരാഴ്ച നിൽക്കാൻ വരുമ്പോൾ അമ്മാമ്മയായിട്ട് ഭയങ്കര സ്നേഹത്തിൽ തന്നെയായിരിക്കും. പിന്നെ അപ്പാപ്പൻ്റെ സ്നേഹത്തിൽ നിന്ന് അമ്മാമ്മ ഞങ്ങളെ ഭയങ്കരമായിട്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അമ്മ ഈ അമ്മീം ഒക്കെ അരച്ചിട്ട് സാമ്പാർ വെച്ചേർന്നത്. ആ സാമ്പാർ എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ലൊരു മണമാണ് അതിൻ്റെ. ആ മണം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതാണ് എനിക്ക് ഒരു ഓർമ്മയുള്ളത്. എന്നുവെച്ചാൽ അമ്മീമ അരയ്ക്കാൻ വെച്ചാൽ ഇപ്പൊന്നും ഞാൻ അത് കണ്ടിട്ടേ ഇല്ല. ഞാനൊന്നും ഇതുവരെ അരച്ചിട്ടില്ല. പക്ഷെ അമ്മാമ്മയ്ക്ക് ആ സമയത്ത് അമ്മീമ അരച്ച് ഭക്ഷണം തരിക, കറി ഉണ്ടാക്കി തരിക എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഒരാഴ്ചയൊക്കെയാണ് എനിക്ക് ഇവിടെ നിൽക്കാൻ സമയം കിട്ടാറ്. പിന്നെ ആ സമയത്ത് അപ്പാപ്പനുണ്ട്. അപ്പാപ്പൻ കുടിക്കുമായിരുന്നു, എന്നിരുന്നാലും ഭയങ്കര സ്നേഹമാണ് അപ്പാപ്പന്. എന്നും വരും വൈകുന്നേരം ഒരു 8 മണിക്കോ ആൾ വരുമ്പോൾ ആളെ കുടിച്ചിട്ടാണ് വരുന്നെങ്കിലും ആളെ കയ്യിൽ എന്തായാലും ഒരു കപ്പ്ലണ്ടി ഉണ്ടാവും. കപ്പ്ലണ്ടി വറുത്ത കപ്പ്ലണ്ടി ഉണ്ടാവും, നല്ല മണമാണ് അതിന്. വറുത്ത കപ്പ്ലണ്ടി കൊണ്ടുവരും, ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കും. പിന്നെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വലുതായതിനു ശേഷം, കല്യാണം കഴിഞ്ഞ് പോയതിനു ശേഷം ഞങ്ങൾ എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ്, മൂത്ത ചേച്ചിയുടെ ഹസ്ബൻഡ് പറയാറുണ്ട് അമ്മാമ്മേരെ അടുത്ത് വന്ന്, അവരിപ്പോൾ ഇവിടെ ഇല്ല, അവർ വെക്കേഷന് വരുമ്പോഴാണെങ്കിലും അവർ പറയും അമ്മാമ്മേരെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു എനർജി കിട്ടുന്നു അവർക്ക്. അതായത് അമ്മാമ്മ ഇപ്പോഴും ആ കൈപ്പൊക്കെ കൈപിടിച്ചിരിക്കുന്നാണ്ടില്ലേ, അതേപോലെ ആയിരിക്കും. നമ്മൾ വിടില്ല, വന്നു കഴിഞ്ഞാൽ പോണവരെ നമ്മുടെ കൈ വിടില്ല. കൈ ഏത് നേരം ഫുൾ ടൈം നമ്മളിങ്ങനെ പിടിച്ചിരിക്കും. പിടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ പറയണത് നമ്മൾ ഏത് നേരം ഇങ്ങനെ ഒഴിഞ്ഞ് നമ്മളോട് സ്നേഹത്തിലായിരിക്കും സംസാരിക്കുക. എൻ്റെ പേര് ജോയ്സി, ഞാൻ അമ്മാമ്മയുടെ മൂത്ത മോളുടെ 2-ാമത്തെ മരുമോളാണ്. അപ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 11 വർഷമായി. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ് ഇവിടേക്ക് വരുമ്പോൾ ഞങ്ങൾ അമ്മാമ്മയുടെ അടുത്തേക്ക് വരും. വരുമ്പോൾ അമ്മാമ്മ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വേഗം പിടിച്ചിരുത്തി, മോളെ ആദ്യം തന്നെ നമ്മുടെ വയറാണ് തടവുക, നിങ്ങൾ വല്ലതും കഴിച്ചാ, ലിജി എന്തെങ്കിലും കൊടുക്ക് മക്കൾക്ക് എന്ന് വന്നാലും അതെ, ആദ്യം നമ്മളെന്തെങ്കിലും കഴിച്ചോ എന്നാണ് അമ്മാമ്മ അന്വേഷിക്കുക. ഭയങ്കര സ്നേഹമാണ്.
പിന്നെ വെച്ചാൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ഞാൻ വന്നപ്പോൾ തൊട്ട് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, അമ്മ പണ്ട് കാലത്തൊക്കെ ഞാൻ ചേട്ടനും രണ്ട് ചേട്ടന്മാരും ഇവിടെയാണ് നിന്നിരുന്നത്, ഇവിടെ നിന്നാണ് പഠിച്ചിരുന്നതൊക്കെ. അപ്പൊ അമ്മമ്മ മക്കള് സ്കൂള് വിട്ട് വരുമ്പോഴേക്കും ചക്ക പ്ലാവൊക്കെ ഇങ്ങനെ കരാറെടുത്തിട്ടുണ്ടാവും അമ്മമ്മ. അപ്പൊ മക്കൾക്ക് വിശക്കൂലോന്ന് വെച്ചിട്ട് അമ്മമ്മ കരാറെടുത്ത് പ്ലാവിൽ നിന്ന് ചക്ക കിട്ടുകൊണ്ടെന്ന് പുഴുങ്ങി വെക്കും, എന്നിട്ട് രണ്ട് മക്കൾക്കും കൊടുക്കും, ഇവിടെയുള്ള എല്ലാവർക്കും കൊടുക്കും. ആദ്യം മക്കൾ കഴിച്ച് തൃപ്തിയായെന്നാണ് അമ്മമ്മ നോക്കാറ്. പിന്നെ നമ്മൾ ഞാനിപ്പോൾ അമ്മമ്മയുടെ അടുത്തേക്ക് വരാണ്, ഞാൻ എന്തെങ്കിലും വിഷമമൊക്കെ പറയണം, അമ്മമ്മ ഇങ്ങനെ വൈകുക എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ, നമ്മുടെ വിഷമങ്ങൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അമ്മമ്മ ആദ്യം തന്നെ നമ്മുടെ തലയിൽ കൈവച്ചൊന്ന് പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ ഒരു വിശ്വാസ പ്രമാണമാണ് ചെല്ല. ആ വിശ്വാസ പ്രമാണത്തിന് ഭയങ്കര ഒരു ശക്തിയാണ്. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്തോ ഒരു വലിയ ആശ്വാസം കിട്ടിയ പോലെ തോന്നും. അമ്മമ്മേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വാക്കിൽ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റില്ല. അമ്മമ്മ ചെറുപ്പം തൊട്ടേ ഞങ്ങളെ കുട്ടികളെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചും ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് കെയർ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഞങ്ങളെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾ, നാലഞ്ച് കുട്ടികൾ ഒരേ ടൈമിലുള്ളതാണ്, ഓരോ പ്രായക്കാരാണ്. പക്ഷെ ഞങ്ങൾ ഭയങ്കര കുറുമ്പൊക്കെ ആയിരുന്നു, കാരണം അമ്മമ്മനെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ബുദ്ധിമുട്ടിച്ചതിൻ്റെ കൈയും കണക്കില്ല. ബുദ്ധിമുട്ടിക്കുക എന്ന് പറഞ്ഞാൽ ചിലർ ബുദ്ധിമുട്ടിക്കലല്ല, നമ്മൾ ബുദ്ധിമുട്ടിച്ചാണ്. ഭയങ്കര കുറുമ്പന്മാരായിരുന്നു ഞങ്ങൾ ഒരു നാലഞ്ച് പിള്ളേരുടെ. അപ്പം അമ്മമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്, ഒരുപാട് നോക്കിയിട്ടുമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അമ്മമ്മ നമ്മുടെ വിശപ്പ് മാറ്റാനാണ് നോക്കാറുള്ളത്. അപ്പം അമ്മാമ്മേനെ പറ്റി പറയാന്ന് പറഞ്ഞാൽ നമുക്ക് വാക്കുകളില്ല. ഒരുപാട് സ്നേഹം, ഒരുപാട് കരുതലുള്ള ഒരാളാണ്. നമ്മൾ ചെറുപ്പത്തിൽ മുതലേ ഇവിടെ നിൽക്കണം. അപ്പോൾ പേരക്കുട്ടികളുടെ ഏറ്റവും കൂടുതൽ സ്നേഹം എന്നോടാണ്. തിരിച്ച് അങ്ങനെ തന്നെ നമ്മൾ ഒരു ദിവസം കാണണ്ടായി തന്നെ നമ്മുടെ ഇവിടെ അന്വേഷണം തുടങ്ങും. അപ്പോൾ ഞാൻ എല്ലാഴ്ചയും വരാറുണ്ട്, അമ്മാമ്മേനെ കാണാറുണ്ട്, വർത്താനം പറഞ്ഞ് പോകാറുണ്ട്. അപ്പോൾ പേരക്കുട്ടികളുടെ ഏറ്റവും കൂടുതൽ സ്നേഹം വന്നിട്ടുള്ളത് എനിക്കാണ്. അതുപോലെ തന്നെ ചെറുപ്പത്തിലായാലും അങ്ങനെ തന്നെ. അമ്മാമ്മേനെ കുറിച്ച് പറയുകയാണെങ്കിൽ പറയാൻ മാത്രം കുറേ ഉണ്ട് പറയാൻ. അത് മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ എക്സാമൊക്കെ വരുമ്പോൾ അമ്മാമ്മേൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ്. പിന്നെ ഒരു എന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ അതും പോസിറ്റീവായി കിട്ടുന്ന ഒരു ഇതാണ്. പിന്നെ എന്ത് കിട്ടിയാലും ഷെയറിങ് ആക്ടിവിറ്റീസ് ഇല്ലാതെ അമ്മാമ്മ. കൊച്ചുമക്കളുടെ പ്രിയങ്കരിയാണ് ഈ അമ്മ. ഈ തേറാട്ടിൽ കുടുംബത്തെ ഏറ്റവും കൂടുതൽ ചുരുങ്ങിയ നാളുകൊണ്ട് ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ ലിറ്റിൽ ഫ്ലവർ ഇടവക വികാരി ജിയോ പള്ളിപ്പുറത്തുകാരനച്ഛൻ ഒത്തിരി സ്നേഹത്തോടുകൂടിയാണ് ഈ കുടുംബത്തെ അനുസ്മരിക്കുന്നത്. അച്ഛൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് പോവാം. പൂച്ചുണ്ണിപ്പാടം ഇടവകയിലെ വികാരിയാണ് ഞാൻ. ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു 4-5 മാസമേ ആയിട്ടുള്ളൂ. എങ്കിലും എല്ലാ വീടുകളിലൊക്കെ എനിക്ക് 2 പ്രാവശ്യം പോകാനായിട്ട് സാധിച്ചു. അതുമാത്രമല്ല, രോഗികളുടെ വീടുകളിൽ ഇടയ്ക്കിടെ വിശുദ്ധ കുർബാനയ്ക്ക് കൊടുക്കാനൊക്കെ ആയിട്ട് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ ഞാനൊരു വീട്ടിലേക്ക് പോയപ്പോൾ, തേറാട്ടിൽ ജേക്കബിൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം അവർ ആ അമ്മച്ചിയെ വളരെ നല്ല രീതിയിലാണ് നോക്കുന്നത്. മാത്രമല്ല, അവരിൽ പലരും മിക്കവാറും എല്ലാ ദിവസവും തന്നെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരാണ്, നല്ല വിശ്വാസമുള്ളവരാണ്. എനിക്ക് തോന്നുന്നു ആ വിശ്വാസത്തിൽ നിന്നായിരിക്കാം അവർ ഈ മാതാപിതാക്കളെ നോക്കുന്ന ആ ഒരു കാര്യം. അവിടുത്തെ അമ്മച്ചിക്ക് ഏകദേശം ഒരു 90-ലധികം വയസ്സുണ്ട്. ആ അമ്മച്ചിക്ക് വിശുദ്ധ കുർബാനയ്ക്ക് കൊടുക്കാനൊക്കെ ആയിട്ട് പോകുമ്പോൾ അമ്മച്ചിക്ക് വലിയ സന്തോഷമാണ് ആ കുടുംബത്തിലായിരിക്കാനായിട്ട്. കാരണം വേറൊന്നുമല്ല, ആ മക്കൾ ആ അമ്മച്ചിയെ പൊന്നുപോലെ നോക്കുന്നു എന്നുള്ളതാണ്. അവരുടെ വിശ്വാസ ജീവിതം അവർക്ക് അതിന് വലിയ കരുത്താണ്. മാത്രമല്ല, അവരുടെ ജേക്കബേട്ടൻ്റെ രണ്ട് മക്കളും ഇടവകയിൽ വളരെ ആക്റ്റീവാണ്. അൽത്താര സംഘത്തിലൊക്കെ വളരെ ആക്റ്റീവാണ്. അതിൽ താഴെയുള്ള മകൻ 2 ആഴ്ചയായിട്ടുള്ളൂ സെമിനാരിയിൽ വൈദികനാവാനായിട്ട് ചേർന്നിട്ട്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ നല്ല രീതിയിൽ പോകുന്ന ഒരു കുടുംബമാണ്. അമ്മച്ചിയെ നല്ല രീതിയിൽ നോക്കുന്നു. അത് നമുക്കെല്ലാവർക്കും മാതൃകയാക്കാവുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ആ അമ്മച്ചി എന്നോട് പറയാറുള്ള കാര്യം, അച്ഛനൊക്കെ ചെല്ലുമ്പോൾ അച്ഛനോടൊക്കെ വലിയ ബഹുമാനവും, അച്ഛൻ്റെ കൈ പിടിച്ച് കഴിഞ്ഞാൽ അമ്മച്ചി അത് വിടില്ല. വളരെ സന്തോഷത്തോടുകൂടി ആ അച്ഛൻ്റെ കൈ പിടിച്ച് കുറേ നേരം സംസാരിക്കും. അമ്മച്ചിക്ക് ഒരു തരത്തിലുള്ള പരാതികളില്ലെന്ന് മാത്രമല്ല, വലിയ സന്തോഷമാണ് ആ കുടുംബത്തിലായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കുടുംബം മുരുകാ
ചേർന്ന തന്ത്രികൾ മീട്ടും സംഗീതം. ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോഴും ഒരുമിച്ച് ഉണ്ണുമ്പോഴും ഇവർ പരസ്പരം സ്നേഹത്തിലും ഐക്യത്തിലും ആഴപ്പെടുകയാണ്. ഇതാണ് തേറാട്ടിൽ കുടുംബം സമൂഹത്തിനും ക്രൈസ്തവ കുടുംബങ്ങൾക്കും നൽകുന്ന മാതൃക. മാറിയ സാഹചര്യത്തിൽ മാതാപിതാക്കൾക്ക് പ്രായമാകുമ്പോൾ മക്കളും മരുമക്കളും പേരക്കുട്ടികളും അടങ്ങുന്ന മറ്റു കുടുംബാംഗങ്ങൾ അവരെ എങ്ങനെ കരുതണം എന്നതിൻ്റെ ഒരു നല്ല സന്ദേശം. ഇരിങ്ങാലക്കുട രൂപത മെത്രാൻ അഭിവന്യ കോളി കണ്ണൂക്കാടൻ പിതാവ് നൽകുന്നത് നമുക്കിപ്പോൾ കേൾക്കാം. മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്ന് ദൈവകൽപ്പന നമ്മോട് അനുശാസിക്കുന്നു. സഭയും സമൂഹവും മാതാപിതാക്കളോട് ആവശ്യമായിട്ടുള്ള കാരുണ്യവും ആദരവും പ്രകടമാക്കണമെന്ന് നിർദ്ദേശിക്കുന്നുമുണ്ട്. തങ്ങളുടെ അധ്വാനവും തങ്ങളുടെ സമ്പത്തും തങ്ങൾക്കുള്ളതൊക്കെ മക്കൾക്ക് വേണ്ടി വ്യയം ചെയ്ത് വാർദ്ധക്യകാലത്തിലേക്ക് കടന്നു വരുമ്പോൾ അവരുടെ നിസ്സഹായ അവസ്ഥയിൽ മാതാപിതാക്കളെ കൈവിടുന്നത് വലിയ അധാർമ്മികതയും അനീതിയുമാണ്. കാരണം തങ്ങളുടെ നല്ല കാലഘട്ടത്തിൽ തങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിച്ചു, തങ്ങളുടെ നിസ്സഹായ അവസ്ഥയിൽ മക്കള് കരുതലുള്ള സ്നേഹം പ്രകടമാക്കുന്നില്ലെങ്കിൽ അവരുടെ ജീവിതം ദുരിതപൂർണമാകും എന്നുള്ളതിൽ ഒരു സംശയമില്ല. മക്കളെ, നിങ്ങളുടെ നിസ്സഹായ അവസ്ഥയെ നിങ്ങളെ സഹായിച്ച നിങ്ങളുടെ മാതാപിതാക്കളെ അവരുടെ നിസ്സഹായ അവസ്ഥയിൽ കൈവിടരുത്. അവരെ കരുതലോടുകൂടെ പരിഗണിക്കാനും കരുതലോടുകൂടെ സംരക്ഷിക്കാനും നിങ്ങൾ മുന്നോട്ട് വന്നാൽ അത് നിങ്ങളുടെ ഭാവിയിലും നന്മ ലഭിക്കും, നിങ്ങളുടെ ജീവിതത്തിലും നന്മ ലഭിക്കും. അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, എല്ലാ മക്കളോടും ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇതാണ് തേറാട്ടിൽ കുടുംബം, ശോശന്ന അമ്മയുടെ കുടുംബം. ജീവിത പങ്കാളി 16 വർഷം മുമ്പ് മരിച്ചു. വളരെയേറെ കഷ്ടപ്പാടിലൂടെ ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെയാണ് ഈ അമ്മ ഈ കുടുംബത്തെ നയിച്ചത്. പക്ഷെ ഒരു കാര്യം അമ്മ മറന്നില്ല, മക്കൾക്ക് സ്നേഹം കൊടുത്തു, കരുതലിൻ്റെ, കരുണയുടെ, പരിഗണനയുടെ, മക്കളെ മനസ്സിലാക്കുന്ന അനുഭവം, എന്താണ് സ്നേഹം എന്ന് സ്വന്തം ജീവിതത്തിലൂടെ മക്കൾക്ക് പകർന്നു കൊടുത്തു. മാതാപിതാക്കളാരും മക്കളെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അല്ലല്ലോ നോക്കുന്നത്, മക്കളോട് ഇഷ്ടം തോന്നിയിട്ടാണ്. അപ്പോൾ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും മാതാപിതാക്കൾക്ക് ഭാരമല്ല. അതുപോലെ തന്നെയാണ് ഈ അമ്മയെ ഇന്ന് മക്കൾ കരുതുന്നത്. കഷ്ടപ്പെട്ടിട്ട് മാതാപിതാക്കളെ നോക്കുന്നത് മഹാ കഷ്ടം തന്നെയാണ്. പക്ഷേ മാതാപിതാക്കളെ ഇഷ്ടം തോന്നി സ്നേഹിക്കുമ്പോഴും മക്കളെപ്പോലെ കരുതി സ്നേഹിക്കുന്ന അനുഭവമാണ് ഈ കുടുംബത്തിലുള്ളത്. അതാണ് ജേക്കബും ലിജിയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്. വളരെ അനുഗ്രഹീതമായ കുടുംബം. ഈ കുടുംബത്തിൽ നിന്ന് തന്നെ ദൈവിക ശുശ്രൂഷയ്ക്കായി സെമിനാരിയിലേക്ക് ഗോഡ്വിൻ എന്ന മകൻ അടുത്ത കാലത്ത് പ്രവേശിച്ചിരിക്കുകയാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം
വിശ്വാസ ജീവിതത്തിൻ്റെ സാക്ഷ്യം ഇതൊക്കെ ഈ കുടുംബത്തിൽ എടുത്തു പറയേണ്ട ഒന്നാണ്. മക്കളെ സ്നേഹത്തിൽ ഒന്നിപ്പിച്ചു നിർത്തുന്ന കൂട്ടായ്മയുടെ അനുഭവം ഈ അമ്മയുടെ മാത്രം പ്രത്യേകതയാണ്. നമ്മളുടെയൊക്കെ കുടുംബങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ മാതാപിതാക്കൾ പ്രായമാകുമ്പോൾ അവരെ സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലെ കരുതലും സ്നേഹവും കൊടുക്കുന്ന മക്കൾ അനുഗ്രഹീതരാണ്. ദൈവം അനുഗ്രഹിച്ച ഈ കുടുംബം ജീവിത പങ്കാളി ഇല്ലാത്തപ്പോഴും കുടുംബത്തിൻ്റെ കൂട്ടിയോജിപ്പിക്കുന്ന കണ്ണിയായി പ്രശോഭിക്കുന്ന പ്രകാശമായി തീരുന്ന ഈ അമ്മ 93 നിറവിൽ നിൽക്കുകയാണ്. അനുഗ്രഹീതമായ കുടുംബം നേതൃത്വം വഹിക്കുന്ന അമ്മ, ഈ തേറാട്ടിൽ കുടുംബത്തിൻ്റെ അനുഗ്രഹീത കുടുംബത്തിൻ്റെ അമ്മയ്ക്കും മക്കൾക്കും പേരക്കുട്ടികൾക്കും ഗുഡ്നെസ് ടി വിയുടെ ഒരു സ്നേഹ സമ്മാനം വളരെ സന്തോഷത്തോടെ നൽകും. ഇതോടുകൂടി മധുരം ജീവിത സായാഹ്നം എന്ന ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച നമുക്കൊരു നല്ല കുടുംബത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി. ഈ കുടുംബത്തിലെ പുതിയ തലമുറയിലെ മക്കൾക്ക് പൊതുസമൂഹത്തോട് പറഞ്ഞുകൊടുക്കാനുള്ള ഒരു സ്നേഹവചനമുണ്ട്. പ്രഭാഷകൻ 3:6. പിതാവിനെ ബഹുമാനിക്കുന്നവൻ ദീർഘകാലം ജീവിക്കും. കർത്താവിനെ അനുസരിക്കുന്നവൻ തൻ്റെ അമ്മയെ സന്തോഷിപ്പിക്കുന്നു. മധുരം ജീവിത സായാഹ്നം എന്ന ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്താൻ ഇതുപോലെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന മാതൃകാ കുടുംബങ്ങൾ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. ഫാദർ സെബാസ്റ്റ്യൻ നെടിയാനി VC, ഫോൺ 9847719190. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഫോൺ 8111848719.